students, welcome back. ഇന്നത്തെ നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത് രണ്ടാം വർഷ ഹയർ സെക്കൻഡറി കൊമേഴ്സ് വിദ്യാർത്ഥികളുടെ ബിസിനസ് സ്റ്റഡീസ് പാഠഭാഗവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പോൾ ബിസിനസ് സ്റ്റഡീസിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നാണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും പരിശോധിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ നിങ്ങൾ എല്ലാവരും കഴിഞ്ഞ വർഷം അതായത് +1 ആദ്യമായിട്ട് ബിസിനസ് സ്റ്റഡീസ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? In last year we discussed a lot of things about business studies and its different kinds of business like partnership, cooperative society, അതേപോലെ തന്നെ joint stock company etc. അതായത് ഒരുപാട് തരം ബിസിനസ്സുകളെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തു, കഴിഞ്ഞ വർഷം നമ്മൾ ഡിസ്കസ് ചെയ്തു. അതായത് ജോയിന്റ് സ്റ്റോക്ക് കമ്പനി എന്താണ്, പാർട്ണർഷിപ്പ് സ്ഥാപനങ്ങൾ എന്താണ്, സോൾ ട്രേഡിംഗ് കൺസേൺ എന്താണ്, അങ്ങനെ ഒരുപാട് തരം ബിസിനസ്സുകൾ. അതേപോലെ തന്നെ ഇതിന്റെ സപ്പോർട്ടിംഗ് മെക്കാനിസം ലൈക്ക് ഫിനാൻഷ്യൽ ഓർഗനൈസേഷൻസ്, അതേപോലെ തന്നെ ഇൻഷുറൻസ് ഓർഗനൈസേഷൻസ്, ട്രാൻസ്പോർട്ടേഷൻ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ബിസിനസ്സിനെ സഹായിക്കുന്ന ഒരുപാട് എലമെന്റുകളെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ വർഷം ഡിസ്കസ് ചെയ്തു. എന്നാൽ ഈ വർഷം നമ്മൾ പ്രധാനമായിട്ടും ഇതിന്റെ പ്രാക്ടിക്കൽ സൈഡ് അല്ലെങ്കിൽ അപ്ലിക്കബിലിറ്റിയെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഒരു ബിസിനസ് ഓർഗനൈസേഷന്റെ പ്രവർത്തനങ്ങളിൽ ഉള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ വർഷം പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്. ഈ വർഷം നമുക്ക് 13 ചാപ്റ്റേഴ്സ് ആണ് പഠിക്കാനുള്ളത്. ഈ 13 ചാപ്റ്റേഴ്സ് പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് ബിസിനസ്സിൽ മാനേജ്മെന്റിന്റെ പ്രാധാന്യത്തെ കുറിച്ച് അല്ലെങ്കിൽ ബിസിനസ് മാനേജ്മെന്റിനെ കുറിച്ചിട്ടാണ് പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. ക്ലിയർ ആണല്ലോ പറഞ്ഞത്? അപ്പൊ ഈ വർഷത്തെ നമ്മുടെ ഒന്നാമത്തെ അധ്യായം എന്ന് പറയുന്നത് നാച്ചുറൽ ആൻഡ് സിഗ്നിഫിക്കൻസ് ഓഫ് മാനേജ്മെന്റ് എന്ന് പറയുന്ന പാഠാണ്. അതായത് മാനേജ്മെന്റിന്റെ സ്വഭാവവും പ്രാധാന്യവും എന്ന് പറയുന്നതാണ് നമ്മുടെ ഒന്നാമത്തെ അധ്യായം. അതായത് എന്താണ് മാനേജ്മെന്റ്, അതിന്റെ പ്രാധാന്യം എന്താണ്, അതിന്റെ സ്വഭാവം എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ നമ്മൾ പ്രധാനമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പാഠഭാഗത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളെ നമുക്ക് പരിശോധിച്ച് നോക്കാം. ഫോർ എക്സാമ്പിൾ, നിങ്ങളെ ഒരു കാര്യം ഏൽപ്പിക്കുകയാണ്. അതായത് നമ്മുടെ സ്കൂളിന് ഒരു ഓണം പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ വേണ്ടി നിങ്ങളിൽ ആരെങ്കിലും ഒരാളെ ഏൽപ്പിക്കുകയാണ്. സ്വാഭാവികമായിട്ടും നിങ്ങളിലേക്ക് ആ ഉത്തരവാദിത്വം വരുന്നത് മുതൽ ആ ഒരു പ്രോഗ്രാം നടത്തുന്നത് വരെയുള്ള പരിപാടികളെ കുറിച്ച് നമുക്കൊരു വിശകലനം നടത്തി നോക്കാം. ഓക്കെ ആണല്ലോ? അപ്പൊ നിങ്ങൾ പ്രിൻസിപ്പൾ വിളിച്ചിട്ട് നിങ്ങളെ ഈ ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്ന നിമിഷം മുതൽ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരുപാട് ചിന്തകൾ വരും. ഈ പ്രോഗ്രാം എങ്ങനെയാണ് കണ്ടക്ട് ചെയ്യുന്നത്, എന്താണ് ചെയ്യാൻ പോകുന്നത്, ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെ കുറെ ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരും. ഈ ചിന്തകളിൽ നിങ്ങൾ കുറെ ഉത്തരങ്ങൾ ഉണ്ടാക്കി വെക്കും അല്ലെ? ഈ ഉത്തരങ്ങളെ വെച്ചിട്ട് നിങ്ങൾ ഒരു പ്ലാൻ തയ്യാറാക്കും. എങ്ങനെയാണ് ഞാൻ ഈ പ്രോഗ്രാമിനെ എക്സിക്യൂട്ട് ചെയ്യാൻ പോകുന്നത്, എങ്ങനെയാണ് ഞാൻ ഇത് കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്, നിങ്ങളൊരു പ്ലാൻ തയ്യാറാക്കും. ക്ലിയർ ആണോ ഞാൻ പറഞ്ഞത്? ഈ പ്ലാൻ നിങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തനിച്ച് ഈ പ്രോഗ്രാമിനെ മൊത്തമായിട്ട് ഓർഗനൈസ് ചെയ്യാൻ കഴിയില്ല. അപ്പൊ നിങ്ങൾ ഇതിനാവശ്യമായ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളൊരു ടീമിനെ നിങ്ങൾ അറേഞ്ച് ചെയ്യും. നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റു ക്ലാസ്സുകളിൽ നിന്നൊക്കെ ആയിട്ട് നിങ്ങൾ കുറച്ച് പേരെ കൂടെ നിങ്ങൾ ഈ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി ഒരു ടീമിനെ നിങ്ങൾ അറേഞ്ച് ചെയ്യും. അപ്പൊ നിങ്ങൾ ഫിനാൻസ് മാനേജ് ചെയ്യാൻ വേണ്ടി ഒരാൾ, അതേപോലെ തന്നെ നമ്മുടെ അവിടെ പ്രോഗ്രാമിൽ ഫുഡ് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ, പ്രോഗ്രാമുകൾ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ, ഇങ്ങനെയൊക്കെ കുറച്ച് പേര് നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളുടെ ടീമിലേക്ക് അറേഞ്ച് ചെയ്യും. ഓക്കെ ആണല്ലോ? ഓരോരുത്തർക്കും അവരുടേതായ ജോലികൾ നിങ്ങൾ കൃത്യമായിട്ട് നിർദ്ദേശിച്ചു കൊടുക്കും. എല്ലാവർക്കും എന്താണ്, ഓരോ ആളുകളും എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത് നിങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. അത് പ്രകാരം അവർ പ്രവർത്തിക്കുന്നു. ആ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് നിങ്ങളുടെ പ്രോഗ്രാം വളരെ കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യപ്പെടുന്നു. ക്ലിയർ ആണല്ലോ പറഞ്ഞത്? അപ്പോൾ ഈ ഒരു പ്രോഗ്രാം നിങ്ങൾ അറേഞ്ച് ചെയ്യുന്നതിലൂടെ കൃത്യമായിട്ടൊരു മാനേജിങ് സിസ്റ്റമാണ് വർക്ക്ഔട്ട് ചെയ്യുന്നത്. ഈ ഒരു പ്രോഗ്രാം നിങ്ങൾ അറേഞ്ച് ചെയ്യുന്നതിലൂടെ അവിടെ കൃത്യമായിട്ടൊരു മാനേജിങ് സിസ്റ്റമാണ് അറേഞ്ച് ചെയ്യപ്പെട്ടത്. അപ്പൊ എന്താണ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും ഉപയോഗിച്ചുള്ള വാക്കാണ് മാനേജ്മെന്റ്, അല്ലെ? സ്ഥാപനത്തിന്റെ മാനേജ്മെന്റ്, അല്ലെങ്കിൽ അതെനിക്ക് മാനേജ് ചെയ്യാൻ കഴിയും, നീ അത് മാനേജ് ചെയ്യും, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പലപ്പോഴും മാനേജ്മെന്റ്, മാനേജ് എന്നുള്ള വാക്ക് നമ്മൾ പലപ്പോഴും യൂസ് ചെയ്തിട്ടുണ്ടാവും. ശരിക്കും എന്താണ് മാനേജ്മെന്റ് അല്ലെങ്കിൽ എന്താണ് മാനേജിംഗ് എന്ന് പറഞ്ഞാൽ? According to Mary Parker, management is an art of getting things done through others. മറ്റുള്ളവരിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കുന്ന ഒരു കലയാണ് മാനേജ്മെന്റ് എന്നാണ് ആര് പറയുന്നത്? മാരി ബർഗർ കൊടുത്തിട്ടുള്ള ഡെഫിനിഷൻ. മറ്റുള്ളവരിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കുന്ന ഒരു കലയാണ് മാനേജ്മെന്റ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നമ്മുടെ ഓണം പ്രോഗ്രാമിനെ കണ്ടക്ട് ചെയ്യാൻ കഴിയില്ലായിരുന്നു. അപ്പൊ നിങ്ങളൊരു ടീമിനെ അറേഞ്ച് ചെയ്തു. ആ ടീമിലൂടെ നിങ്ങൾക്ക് വേണ്ട, നിങ്ങളുടെ നേരത്തെ നിങ്ങളുടെ മനസ്സിൽ കണ്ടിട്ടുള്ള ആ പ്ലാന്, ആ ലക്ഷ്യം, അത് നേടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ടീമിനെ നിങ്ങൾ സജ്ജമാക്കി. ആ ടീമിലൂടെ നിങ്ങളുടെ ലക്ഷ്യത്തെ നിങ്ങൾ നേടിയെടുത്തു. അതിനെയാണ് ശരിക്കും ഇവിടെ പറയുന്നത് മാനേജ്മെന്റ്. ഇപ്പൊ ബിസിനസ്സിൽ മാത്രമല്ല, ഒരു ടീം അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് മെമ്പേഴ്സ് എവിടെ വർക്ക് ചെയ്യുന്നോ, ഇൻ എനിവെയർ ലോകത്ത് എവിടെയാണെങ്കിലും ഒരു ടീം ഓഫ് മെമ്പേഴ്സ് എവിടെ വർക്ക് ചെയ്യുന്നോ അവിടെയൊക്കെ എന്തുണ്ട്? മാനേജ്മെന്റ്. മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ അവ ബിസിനസ്സിൽ മാത്രമുള്ളതല്ല. എസ്പെഷ്യലി ബിസിനസിന്റെ കേസിലേക്ക് വരുമ്പോൾ ഏതൊരു ബിസിനസ്, നമുക്കറിയാം ബിസിനസ് എന്ന് പറയുമ്പോൾ അവിടെ ഒരുപാട് ആളുകൾ
അതേപോലെ തന്നെ അക്കൗണ്ടന്റ്, എംപ്ലോയീസ്, ഇങ്ങനെ എക്സെട്ര ഒരുപാട് ആളുകളുടെ ഒരു ടീം വർക്കാണ് ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ആ ബിസിനസിന്റെ സക്സസ് എന്ന് പറഞ്ഞാൽ ഈ ഓരോ ആളുകളുടെയും പ്രവർത്തനത്തെ നമ്മുടെ ഒബ്ജക്റ്റ് എന്താണോ, നമ്മുടെ ലക്ഷ്യം എന്താണോ അതിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ, അതിലേക്ക് കൊണ്ടുവരുമ്പോൾ മാത്രമാണ് നമുക്ക് എന്തുണ്ടാവുന്നത്, നമ്മുടെ സക്സസ് ഉണ്ടാവുന്നത്. അപ്പൊ ആ സക്സസ് നേടിയെടുക്കണമെങ്കിൽ ഇവര് പ്രോപ്പറായിട്ട് ഗൈഡൻസ് കൊടുത്തുകൊണ്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. അപ്പൊ അവിടെ ഒരു പ്രോപ്പർ മാനേജിങ് സിസ്റ്റം നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ബിസിനസ്സിലെ മാനേജ്മെന്റ് എന്ന് പറയുന്ന വേർഡിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പൊ ആ മാനേജ്മെന്റിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്താണ് മാനേജ്മെന്റ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. മറ്റുള്ളവരിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കുന്ന ഒരു കലയാണ് മാനേജ്മെന്റ്. മാനേജ്മെന്റ് ഈസ് ആൻ ആർട്ട് ഓഫ് ഗെറ്റിംഗ് തിങ്സ് ഡൺ ത്രൂ other people. മറ്റ് ആളുകളിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കുന്ന ഒരു കലയാണ് നമ്മൾ എന്ന് പറയുന്നത് മാനേജ്മെന്റ്. ക്ലിയർ ആണോ പറഞ്ഞിട്ടുള്ളത്? അപ്പൊ ഇനി നമുക്ക് മാനേജ്മെന്റിന്റെ പ്രത്യേകതകൾ അല്ലെങ്കിൽ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. മാനേജ്മെന്റിന്റെ പ്രത്യേകതകൾ അല്ലെങ്കിൽ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കി നോക്കാം. മാനേജ്മെന്റിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ സ്വഭാവം എന്താണെന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് മാനേജ്മെന്റ് ഇസ് എ ഗോൾ ഓറിയന്റഡ് പ്രോസസ്. ഇറ്റ്സ് എ ഗോൾ ഓറിയന്റഡ് പ്രോസസ്. എന്താണ് ഗോൾ ഓറിയന്റഡ് അല്ലെങ്കിൽ ലക്ഷ്യോന്മുഖമായ പ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇൻ എവറി ഓർഗനൈസേഷൻ ദർ വാസ് എ ഗോൾ, ദർ വാസ് എ ഒബ്ജക്റ്റീവ്. അതായത് എല്ലാ സ്ഥാപനത്തിനും അവരുടേതായ ചില ലക്ഷ്യങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ആ ഓണ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഏൽപ്പിക്കപ്പെടുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഉള്ളിൽ എന്തുണ്ട്, ഒരു ഒബ്ജക്റ്റീവ് ഉണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. അത് എങ്ങനെ കണ്ടക്ട് ചെയ്യണം, അത് എങ്ങനെ നടത്തണം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളുടെ ഉള്ളിലൊരു പ്ലാനുണ്ട്. അപ്പോൾ ആ പ്ലാൻ നേടിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു നിങ്ങളുടെ ബാക്കി എല്ലാ പ്രവർത്തനങ്ങളും. അപ്പോൾ മാനേജ്മെൻറ്റ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് എന്താണ്, നമ്മൾ എന്തെങ്കിലും ഒരു ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്തെങ്കിലും ചെയ്യുന്നത്, മാനേജ്മെൻറ്റ് നടത്തുന്നത്. ക്ലിയർ ആണല്ലോ പറഞ്ഞുള്ളത്. ദെൻ രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് മാനേജ്മെൻറ്റ് ഈസ് ഓൾ പെർവാസീവ്. ലോകത്ത് എല്ലായിടത്തുമുള്ളൊരു സംഭവമാണെന്ത്, മാനേജ്മെൻറ്റ്. എല്ലായിടത്തും ഒരുപോലെ, എല്ലായിടത്തും ഉള്ള ഒരു സംഭവമാണ്. അത് ഏത് മേഖല എടുത്ത് നോക്കിക്കഴിഞ്ഞാലും, അതിപ്പോൾ ബിസിനസ് ആയിക്കോട്ടെ, മറ്റേത് പ്രവർത്തനങ്ങളായിക്കോട്ടെ, അവിടെയൊക്കെ എന്തുണ്ട്, മാനേജ്മെൻറ്റ് ഉണ്ട്. ആൻഡ് തേർഡ് വൺ ഈസ് മാനേജ്മെൻറ്റ് ഈസ് മൾട്ടി ഡയമെൻഷണൽ. മൾട്ടി ഡയമെൻഷൻ എന്ന് പറഞ്ഞാൽ മാനേജ്മെൻറ്റിന് വിവിധ തലങ്ങൾ അല്ലെങ്കിൽ വിവിധ മുഖങ്ങളുണ്ട്. മാനേജ്മെൻറ്റ് ഹാസ് 3 phases ലൈക്ക് മാനേജ്മെൻറ്റ് ഓഫ് വർക്ക്. ജോലിയെ നമ്മൾ മാനേജ് ചെയ്യണം. ഒരു സ്ഥാപനത്തിലെ വിവിധ ജോലികളെ നമ്മൾ മാനേജ് ചെയ്യേണ്ടി വരും. മാനേജ്മെൻറ്റ് ഓഫ് പീപ്പിൾ, ആളുകളെ മാനേജ് ചെയ്യണം. ആളുകളുടെ സ്വഭാവം, അവരുടെ പ്രവർത്തനങ്ങൾ, ഇതിനൊക്കെ നമ്മൾ മാനേജ് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ മാനേജ്മെൻറ്റ് ഓഫ് ഓപ്പറേഷൻസ്. ഒരു സ്ഥാപനത്തിൽ ഡിഫറെൻറ്റ് ആയിട്ടുള്ള ഓപ്പറേഷൻസ് ഉണ്ടാവും, പല പ്രോസസ്സുകളുണ്ടാവും. ഇതിനെയും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, മാനേജ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം, മാനേജ്മെൻറ്റ് ഈസ് മൾട്ടി ഡയമെൻഷണൽ. വിവിധ തലങ്ങൾ അല്ലെങ്കിൽ വിവിധ മുഖങ്ങളുള്ള ഒരു പ്രവർത്തനമാണ് എന്ത്, മാനേജ്മെൻറ്റ് എന്ന് പറയാം. ആൻഡ് ഫോർത്ത് വൺ, മാനേജ്മെൻറ്റ് ഈസ് കണ്ടിന്യൂസ് പ്രോസസ്സ്. മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്, തുടർച്ചയായ പ്രവർത്തനമാണ്. ഒരിക്കലും ഒരു കാര്യം ചെയ്യുന്നതോടുകൂടി മാനേജ്മെൻറ്റ് അവസാനിക്കുന്നില്ല. അത് കഴിയുമ്പോൾ നമുക്ക് പുതിയ ലക്ഷ്യങ്ങൾ വരുന്നു, നമ്മളത് കണ്ടിന്യൂ ചെയ്യുന്നു. സോ ഒരിക്കലും അവസാനിക്കാത്തൊരു പ്രവർത്തനമാണ് മാനേജ്മെൻറ്റ്. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം, മാനേജ്മെൻറ്റ് ഈസ് എ കണ്ടിന്യൂസ് പ്രോസസ്സ്, തുടർച്ചയായ ഒരു പ്രവർത്തനമാണ് മാനേജ്മെൻറ്റ്. ആൻഡ് ഫിഫ്ത്ത് വൺ, മാനേജ്മെൻറ്റ് ഈസ് എ ഗ്രൂപ്പ് ആക്ടിവിറ്റി. ഒരു ഗ്രൂപ്പ് ഓഫ് മെമ്പേഴ്സിനെയാണ് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുന്നത്, മാനേജ് ചെയ്യുന്നത്. അതായത് ഒരു ഗ്രൂപ്പ് ഓഫ് മെമ്പേഴ്സിൻ്റെ പ്രവർത്തനത്തിലൂടെ നമുക്ക് അച്ചീവ് ചെയ്യേണ്ട അല്ലെങ്കിൽ അതിലൂടെ നേടിയെടുക്കേണ്ട ഒരു ഗോൾ ഉണ്ടാകുമ്പോഴാണ് നമ്മളവിടെ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നൊരു പ്രോസസ്സ്. കാരണം ആ ഗ്രൂപ്പിലെ എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ ചേരുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, നമ്മുടെ റിസൾട്ട് പ്രോപ്പറായിട്ട് കിട്ടുന്നത്. സോ അവിടെയാണ് അപ്പോൾ നമ്മൾ മാനേജ്മെൻറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റിയാണ്. ഗ്രൂപ്പ് ഓഫ് മെമ്പേഴ്സിനെ കൺട്രോൾ ചെയ്യുക, അവരുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ശരിക്കും മാനേജ്മെൻറ്റിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ മാനേജ്മെൻറ്റ് എന്താണ്, ഇറ്റ്സ് എ ഗ്രൂപ്പ് ഓഫ് ആക്ടിവിറ്റി. ആൻഡ് സിക്സ്ത് വൺ, മാനേജ്മെൻറ്റ് ഇസ് എ ഡൈനാമിക് ഫങ്ഷൻ. മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചലനാത്മകമാണ്, മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാവുന്നതാണ്, അല്ലെങ്കിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു പ്രവർത്തനമാണ് ശരിക്കും മാനേജ്മെൻറ്റ്. പലപ്പോഴും ഒരു ഓർഗനൈസേഷൻ്റെ ഭാഗത്ത് ചിന്തിക്കുമ്പോൾ പലതരത്തിലുള്ള ചേഞ്ചസിനോടും എംപ്ലോയീസ് പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യണമെന്നില്ല. അപ്പോൾ പ്രോപ്പറായിട്ടുള്ളൊരു മാനേജിങ് സിസ്റ്റത്തിലൂടെ നമുക്ക് എംപ്ലോയീസിൻ്റെ ചിന്താഗതികളെ മാറ്റാനും അവരെ നമ്മുടേതായ അനുകൂലമായ ഒരു സാഹചര്യത്തിലേക്ക് മാറ്റിക്കൊണ്ടുവരാനൊക്കെ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് മാനേജ്മെൻ്റ് ഒരു ഡൈനാമിക് പ്രോസസ്സാണ് അല്ലെങ്കിൽ ഡൈനാമിക് ഫങ്ഷൻ ആണെന്ന് പറയാൻ പറ്റും. ആൻഡ് സെവൻത്ത് വൺ, മാനേജ്മെൻറ്റ് ഈസ് ആൻ ഇൻടാഞ്ചിബിൾ ഫോഴ്സ്. നമുക്കറിയാം മാനേജ്മെൻറ്റ് നമുക്കൊരിക്കലും കാണാൻ കഴിയില്ല അല്ലേ. ഇപ്പം നമുക്കൊരു രണ്ട് ഗ്രൂപ്പുകൾ നമ്മൾ എടുക്കുകയാണ്. ഒരു ഗ്രൂപ്പിൻ്റെ പ്രവർത്തനത്തിൽ കൃത്യമായ മാനേജ്മെൻ്റ് ഉണ്ട്, ഒരു ഗ്രൂപ്പിൻ്റെ പ്രവർത്തനത്തിൽ അങ്ങനെ പ്രോപ്പറായിട്ടൊരു മാനേജിങ് ഇല്ല. ഈ രണ്ട് പ്രവർത്തനങ്ങളുടെയും വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയും. അവിടെ ഒരു പ്രോപ്പർ മാനേജ്മെൻറ്റ് ഉള്ളതെന്ന് നമുക്ക് റിയലൈസ് ചെയ്യാൻ കഴിയും, നമുക്കത് ഫീൽ ചെയ്യും. ബട്ട്
അവിടെ ഒരു മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു സാധനത്തെ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ഇങ്ങനെ കാണാനും അതേപോലെ തന്നെ തൊടാനും കഴിയാത്തതിനെ നമ്മൾ ഇൻടാഞ്ചിബിൾ എന്ന് വിളിക്കാറില്ല. സോ മാനേജ്മെൻറ്റ് ഈസ് ആൻ ഇൻടാഞ്ചിബിൾ ഫോഴ്സ്. നമുക്ക് ഒരിക്കലും അത് കാണാൻ കഴിയില്ല, പക്ഷെ അതിൻ്റെ റിസൾട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് സത്യം. സോ മാനേജ്മെൻറ്റ് ഈസ് ആൻ ഇൻടാഞ്ചിബിൾ ഫോഴ്സ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇങ്ങനെ 7 ക്യാരക്ടറിസ്റ്റിക്സ് ആണ് മാനേജ്മെൻറ്റിനുള്ളത്. എന്തൊക്കെയാണ് നമുക്കൊന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. മാനേജ്മെൻറ്റ് ഈസ് എ ഗോൾ ഓറിയൻറ്റഡ് പ്രോസസ്സ്. ഒരു ലക്ഷ്യം നേടാനുള്ള പ്രവർത്തനമാണ് മാനേജ്മെൻറ്റ്. മാനേജ്മെൻറ്റ് ഈസ് ആൾ പെർവാസീവ്. എല്ലായിടത്തും മാനേജ്മെൻറ്റ് ഒരുപോലെയാണ്. മാനേജ്മെൻറ്റ് ഈസ് മൾട്ടി ഡയമെൻഷണൽ. മാനേജ്മെൻറ്റ് വിവിധ മുഖങ്ങളുണ്ട്. ദെൻ മാനേജ്മെൻറ്റ് ഈസ് എ കണ്ടിന്യൂസ് പ്രോസസ്സ്. തുടർച്ചയായ പ്രവർത്തനമാണ്. ഇറ്റ്സ് എ ഗ്രൂപ്പ് ആക്ടിവിറ്റി, അതായത് കൂട്ടായ പ്രവർത്തനമാണ്. ഇറ്റ്സ് എ ഡൈനാമിക് ഫങ്ഷൻ. ചലനാത്മകമായ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാവുന്ന ഒരു പ്രവർത്തനമാണ്. അതേപോലെ തന്നെ ഇൻടാഞ്ചിബിൾ ഫോഴ്സ്, നമുക്ക് കാണാൻ കഴിയാത്ത അദൃശ്യമായ ഒരു ശക്തിയാണ്. ഇത്രയുമാണ് മാനേജ്മെൻറ്റിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ്. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഒബ്ജക്റ്റീവ്സ് ഓഫ് മാനേജ്മെൻറ്റ്. മാനേജ്മെൻറ്റിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. പ്രധാനമായിട്ടും മാനേജ്മെൻറ്റ് ലക്ഷ്യങ്ങളെ നമ്മൾ വൈഡായിട്ട് നോക്കുമ്പോൾ 3 ലക്ഷ്യങ്ങളാണ് മാനേജ്മെൻറ്റ് ഉണ്ടാകുന്നത്. ഫസ്റ്റ് വൺ ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സ്. ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ് അല്ലെങ്കിൽ സംഘടനാപരമായ ലക്ഷ്യങ്ങൾ, അതല്ലെങ്കിൽ നമ്മൾ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ചില ലക്ഷ്യങ്ങൾ മാനേജ്മെൻറ്റ് ഉണ്ട് അല്ലേ. ഈ എല്ലാ ഓർഗനൈസേഷനും അവരുടേതായ ചില ലക്ഷ്യങ്ങളിലെ ഒബ്ജക്റ്റീവ്സ് ഉണ്ടാവും. ലൈക്ക് മേക്ക് മോർ പ്രോഫിറ്റ്, അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ വർഷം ഒരുപാട് ഓർഗനൈസേഷൻ്റെ വ്യത്യസ്ത ലക്ഷ്യങ്ങളെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നൊവേഷൻ, മാർക്കറ്റ് സ്റ്റാൻഡിങ്, അങ്ങനെ ഒരുപാട് ലക്ഷ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ടും ഒരു മാനേജ്മെൻറ്റിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ രണ്ടാമത് പറയുന്നത് സോഷ്യൽ ഒബ്ജക്റ്റീവ്സ്. ഏതൊരു ഓർഗനൈസേഷനും സോഷ്യലി കണക്റ്റഡ് ആണ്, സമൂഹവുമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്നതാണ്. അങ്ങനെ സമൂഹത്തോട് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. സോഷ്യൽ റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ നമ്മൾ കഴിഞ്ഞ വർഷം ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ സമൂഹത്തോടുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുക എന്നതും അല്ലെങ്കിൽ ഈ സോഷ്യൽ റെസ്പോൺസിബിലിറ്റീസിനെ ഫുൾഫിൽ ചെയ്യുക എന്നുള്ളതും ഒരു മാനേജ്മെൻറ്റിൻ്റെ ലക്ഷ്യങ്ങളാണ് അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ്സിൽ പെടുന്നതാണ്. ദെൻ തേർഡ് വൺ ഈസ് പേഴ്സണൽ ഒബ്ജക്റ്റീവ്സ്. ഒരു ഓർഗനൈസേഷനിൽ നിൽക്കുമ്പോൾ തന്നെ ഏതൊരു വ്യക്തിക്കും അയാളുടേതായ ചില ലക്ഷ്യങ്ങളുണ്ടാകും, വ്യക്തിപരമായ ചില ലക്ഷ്യങ്ങൾ. അതിനെയാണ് നമ്മൾ പേഴ്സണൽ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത്. വ്യക്തിപരമായ ലക്ഷ്യങ്ങൾ, അതായത് അയാളുടെ സാലറി, അതേപോലെ തന്നെ അയാളുടെ ലൈഫ് സ്റ്റൈല്, ഇങ്ങനെയുള്ള അയാളുടെ വ്യക്തിപരമായ ലക്ഷ്യങ്ങളെ കൂടെ നിറവേറ്റാൻ കഴിയുക എന്നുള്ളത് ഒരു മാനേജ്മെൻറ്റ്. അതായത് ആ മാനേജ്മെൻറ്റ് ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളുടെ വ്യക്തിപരമായ ലക്ഷ്യങ്ങൾ നിറവേറ്റുക എന്നതും ഒരു മാനേജ്മെൻറ്റ് ലക്ഷ്യമാണ്. അപ്പോൾ മാനേജ്മെൻറ്റ് ലക്ഷ്യങ്ങളെ നമുക്ക് പൊതുവായിട്ട് 3 പറയാം. ഫസ്റ്റ് വൺ ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സ്, ആൻഡ് സെക്കൻഡ് വൺ സോഷ്യൽ ഒബ്ജക്റ്റീവ്സ്, പേഴ്സണൽ ഒബ്ജക്റ്റീവ്. ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ സംഘടനാപരമായ ലക്ഷ്യങ്ങൾ, സോഷ്യൽ ഒബ്ജക്റ്റീവ്സ് എന്ന് പറഞ്ഞാൽ സാമൂഹ്യ ലക്ഷ്യങ്ങൾ, ആൻഡ് പേഴ്സണൽ ഒബ്ജക്റ്റീവ്സ് എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായ ലക്ഷ്യങ്ങൾ. ഇങ്ങനെ 3 ലക്ഷ്യങ്ങളാണ് ശരിക്കും ഒരു മാനേജ്മെൻറ്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരു പുതിയ നോട്ട്ബുക്ക് വാങ്ങിയിട്ട് അതിനകത്ത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ നമ്മൾ സാധാരണ നോട്ട് എഴുതുന്ന രീതിയിൽ തന്നെ നിങ്ങൾ എഴുതുക. മലയാളത്തിൽ എഴുതുന്നവർ മലയാളത്തിൻ്റെ നോട്ട് പ്രിപ്പയർ ചെയ്യുക, ഇംഗ്ലീഷിൽ എഴുതുന്നവർ ഇംഗ്ലീഷിൻ്റെ നോട്ട് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ നോട്ട് പ്രിപ്പയർ ചെയ്യാം. മനസ്സിലാവാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാമെന്ന് എനിക്ക് ചോദിക്കാം. ബാക്കി ഭാഗവുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.